ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ബ്ലാക്ക് ആൻഡ് ഡെക്കറിൻ്റെ ഇലക്ട്രിക് കെറ്റിൽ എങ്ങനെ ഉപയോഗിക്കുന്നത് നോക്കാം. നിങ്ങൾ കാണുന്നത് പോലെ തന്നെ ഇതിന് രണ്ട് പാർട്സ് ഉണ്ട്. ഒന്നൊരു ബേസ് ഈ കാണാൻ സാധിക്കും, അതേപോലെ തന്നെ ഇതിൻ്റെ ജാറ്. അപ്പോൾ ഈ ബേസ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഒന്നുമില്ല, നമ്മുടെ ഇൻഡക്ഷൻ കുക്കറിൻ്റെ അതേപോലെ തന്നെ പ്രവർത്തിക്കുന്ന ഇതിനകത്തൊരു കോയിലുണ്ട്. ഇതാണ് നമ്മൾ സപ്ലൈയുമായിട്ട് കണക്ട് ചെയ്യുന്നത്. അടുത്തായിട്ട് നമുക്ക് ഇതിൻ്റെ ജാറ് ഞാനിന്ന് വെച്ച് കാണിക്കാം. ഇതുപോലാണ് നമ്മളിത് വെക്കുന്നത്. ഇതിന് ലോക്കോ മറ്റോ ഒന്നുമില്ല. പിന്നെ ഈ ജാറ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അടിയിലൊരു ഹോളുണ്ട്, നമുക്ക് ബേസിൽ ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. പിന്നെ ഈ കാണുന്നത് ഇതിൻ്റെ പവർ സ്വിച്ചാണ്. ഇത് താപ്പോട്ടാക്കിയാൽ ഓണാകും, മേപ്പോട്ട് ഓഫ്. പിന്നെ ഈ കാണുന്നത് ഇതിൻ്റെ വാട്ടർ ലെവലാണ്. നമ്മുടെ ഈ കാണുന്ന സ്വിച്ച് അമർത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ അടപ്പ് തുറന്നു വരും. ഇതിന് ലേശം വെള്ളം നമുക്ക് തിളപ്പിച്ച് നോക്കാം. ഞാൻ ഇവിടെ ലേശം വെള്ളം ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഞാൻ ഇത് നിറച്ചെടുത്തില്ല. ഇനി നമുക്കിതിന് കണക്ഷൻ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നല്ലപോലെ ഈ വെള്ളം ഇതിനകത്തുനിന്ന് കാണാൻ സാധിക്കും, വാട്ടർ ലെവലിനകത്തുനിന്ന്. ഇപ്പോൾ പവർ ഓണാക്കുന്നതിന് മുമ്പ് തന്നെ ഈ സ്വിച്ച് എപ്പോഴും ഓഫ് പൊസിഷനിലായിരിക്കണം. അപ്പോൾ നമ്മൾ പവർ ഓണാക്കി ഇതിന് ശേഷം ഇത് ഓണാക്കാൻ പോവാണ്. താപ്പോട്ടാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു നീല ലൈറ്റ് ഇവിടെ കത്തി നിൽക്കുന്നത് കാണാം. അതിൻ്റെ അർത്ഥം ഇത് ഓണായി എന്നാണ്. ഇവിടെ ചെറുതായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വാട്ടർ ലെവലിനകത്ത് നീരാവി ഇങ്ങനെ കാണാൻ സാധിക്കും. നല്ലപോലെ തിളയ്ക്കുന്നുണ്ട് ഇപ്പം. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ട്രിപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ ഒന്നുകൂടെ കാണിക്കാം. അപ്പോൾ വെള്ളം തിളച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇത് ട്രിപ്പാകും. അടുത്തായിട്ട് നമുക്കിതിൻ്റെ മൂടി ഒന്ന് തുറന്നു നോക്കാം. ഇപ്പം നല്ല സ്റ്റീം വരുന്നുണ്ട്. അടുത്തായിട്ട് നമുക്കിത് ഒരു സ്റ്റീൽ ഗ്ലാസ്സിലേക്ക് ഒന്ന് ഒഴിച്ചു നോക്കാം. കാണാൻ സാധിക്കും നല്ല തിളച്ച വെള്ളമാണിത്. ഇതിൻ്റെ ജാറിപ്പം നല്ല ചൂടാണ്. അപ്പോൾ കൈ പൊള്ളാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.